ഹലോ, അപ്പോൾ നമ്മൾ ഇന്നൊരു അടിപൊളി ചിക്കൻ നഗറ്റ്സ്, നല്ല ക്രിസ്പി ആയിട്ടുള്ള ചിക്കൻ നഗറ്റ്സ് ആണ് തയ്യാറാക്കുന്നത്. കുട്ടികളിലൊക്കെ ഫേവറേറ്റ് ആണ്. കുട്ടികളുടെ മാത്രമല്ല എൻ്റെയും ഫേവറേറ്റ് ആണ്, നിങ്ങളെയും ഫേവറേറ്റ് ആണെന്ന് എനിക്കറിയാം. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് 250 ഗ്രാം ബോൺലെസ് ചിക്കൻ എടുക്കുകയാണ്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ജിഞ്ചർ പേസ്റ്റ്, കുറച്ച് ഉപ്പ്, കുറച്ച് ഒറിഗാനോ, കുറച്ച് ചില്ലി പൗഡർ, കുറച്ച് പെപ്പർ പൗഡർ, കുറച്ച് സോയ സോസും, ഒരു 3-4 ടേബിൾ സ്പൂൺ ബ്രെഡ് ക്രംസും കൂടെ ചേർത്ത് ചെറുതായിട്ടൊന്ന് അരച്ച് ഒരു പാത്രത്തിലിട്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക. ശേഷം നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പ് ആക്കി എടുക്കാം. ഞാനിവിടെ സ്ക്വയർ ഷേപ്പാണ് കേട്ടോ ആക്കുന്നത്. എന്നിട്ട് അതിനൊന്ന് മാറ്റി വെക്കാം. വേറൊരു പാത്രത്തിൽ ഒരു കോഴിമുട്ട ഉടച്ചൊഴിക്കുക. അതിലേക്ക് കുറച്ച് പാലും സോൾട്ടും കൂടി ഇട്ടിട്ട് നല്ലപോലെ ബീറ്റ് ചെയ്ത് മാറ്റി വെക്കാം. പിന്നെ കുറച്ച് ബ്രെഡ് ക്രംസിൽ ഒറിഗാനോയും ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് അതും കൂടി ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഇനി വേറെ ഒന്നുമില്ല, ഇതിന് എഗ്ഗിലൊന്ന് ഡിപ്പ് ചെയ്യുക, ദെൻ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്യുക. ഇതെല്ലാം റെഡിയാക്കിയിട്ട് ഫ്രീസറിൽ 15 മിനിറ്റ് വെക്കുക. എന്നിട്ട് നല്ല തിളച്ച എണ്ണയിൽ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. തിരിച്ചും മറിച്ചും വിട്ട് നല്ലപോലെ ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ അടിപൊളി ചിക്കൻ നഗറ്റ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒട്ടും താമസിക്കാതെ നല്ല സോസിൽ മുക്കിയിട്ട് അങ്ങ് കറുമുറ കഴിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായില്ല. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.